ഊരുകളിൽ നിന്ന് അരങ്ങിലേക്കെത്തിയ മംഗലം കളി. മണ്ണിന്റെ ചൂടും കാടിന്റെ ചൂരുമറിഞ്ഞ കുഞ്ഞുങ്ങളാണ് വേദിയിൽ. അടിച്ചമർത്തലിനും അനുഭവിച്ച ദുരിതങ്ങൾക്കും സ്വയം ആഞ്ഞടിച്ച് പ്രതിഷേധം. ഊരുകളിൽ നിന്ന് അരങ്ങിലേക്കെത്തിയ മംഗലം കളി. മണ്ണിന്റെ ചൂടും കാടിന്റെ ചൂരുമറിഞ്ഞ കുഞ്ഞുങ്ങളാണ് വേദിയിൽ. തമ്പ്രാന്റെ വിളി കേട്ട് നടുകുനിഞ്ഞ് പിന്നോട്ട് ചുവട് വെച്ച് തുടികൊട്ട് കേട്ട് ആടിത്തുടങ്ങി. താലികെട്ട് മംഗലം, കാതുകുത്ത് മംഗലം, തെരണ്ട് മംഗലം. തുടികൊട്ടി ആടുന്നത് ഈ ആഘോഷവേളകളിലാണ്. ചില പാട്ടുകളിൽ ദൈവത്തെ സ്തുതിക്കും, ചിലതിൽ തമ്പ്രാന്റെ സ്തുതി പറയും. തുളുവും മലയാളവും കലർന്ന ഭാഷാഭേദത്തിലൂടെ വേട്ടയാടലിന്റെ വീമ്പ് പറയും, പ്രകൃതിയോട് നന്ദി പറയും. മംഗലം കളി എന്ന് പറഞ്ഞാൽ മാവില മലബോട്ട് സമുദായത്തെ ഒരു ആചാരാനുഷ്ഠാന കലാരൂപമാണ് മംഗലം കളി. ഇത് കാതൂത്ത് കല്യാണം, പന്തല് കല്യാണം, തിരണ്ട് കല്യാണം എന്നീ ആഘോഷവേളയിലാണ് അവതരിപ്പിച്ചു പോരുന്നത്. രാവിലെ തുടങ്ങി രാത്രി വരെ എല്ലാം ആഘോഷമാണ് ഇത്. തുടിയാണ് ഇതിൻ്റെ പ്രധാന വാദ്യോപകരണം. തുടിയുടെ താളത്തിനനുസരിച്ച് കളിക്കുന്നവർ ചുവട് വെക്കുന്നു. മാവിലന്റെ ഹൃദയമിടിപ്പാണ് ആ തുടിയുടെ മുഴക്കം. ഉള്ളുള്ളേരി പാടി അവസാനത്തിലേക്ക് എത്തുമ്പോൾ നെഞ്ചിലേക്ക് കൈയമർത്തി സ്വന്തം ശരീരത്തിൽ ആഞ്ഞടിക്കും. അടിച്ചമർത്തലിനും അനീതിക്കും അനുഭവിച്ച ദുരിതങ്ങൾക്കും ഇതാണ് പ്രതിഷേധം. ജന്മിക്കൂടിയ വ്യവസ്ഥ അത്രയും നമ്മളെ ഇതാക്കി കുറേ വേദനകളും ഇതെല്ലാം അതിലടിച്ചു തീർക്കുന്നതാണ്. അവരുള്ള വാശി അങ്ങനെ എന്ന് വേണേൽ പറയാം, അത് ഇതിലടിച്ചു തീർക്കുന്നതാണ്. ഈ പാട്ട് ഞങ്ങളുടേതാണ്. ഈ ഈണവും തുടി താളവും ഞങ്ങൾക്ക് സ്വന്തമാണ്. ജനിച്ചു വീണപ്പോഴേ എല്ലാവരും കണ്ടുപഠിക്കുന്ന സംഭവം. ഇതിലെല്ലാവരും അതെ, എല്ലാവരും കണ്ടുപിടിച്ച സംഭവം തന്നെയാണ്. ഒരു ഗോത്ര കല ആയതുകൊണ്ട് നമുക്കതിലൊരു അനുഗ്രഹം കിട്ടിയെന്ന് വേണം പറയാൻ പറ്റാ. കലയിൽ നിന്ന് വാമൊഴിയായി പകർന്നു കിട്ടിയ ഈ താളം നിലച്ചുകൂടാ. എന്നാലും വാപ്പണ്ണ പന്തല് കൂടി കളിപ്പാൻ, എന്നാലും വാപ്പണ്ണ പന്തല് കൂടി കളിപ്പാൻ. ഭാഷ നഷ്ടപ്പെട്ടാൽ മരങ്ങൾ മൂകമാകും, പുഴകൾ നിശബ്ദമാകും, ഞങ്ങളുടെ പാട്ടുകൾ മരിക്കും. തലമുറകൾക്കായി ഈ ശബ്ദം കാക്കണം, തിളനില പോലെ തിളക്കട്ടെ. ബിബിൻ ജെയിംസിനൊപ്പം ബാനു ഇസഹാക്ക്, മീഡിയ 1.